ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക്. 2022 മാർവൽ പുറത്തിറക്കിയ ഏറ്റവും പുതിയ ടി വി സീരീസാണ് മൂൺ നൈറ്റ് എന്നത്. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് മൂൺ നൈറ്റിൻ്റെ ഫസ്റ്റ് സീസണിലെ ഫോർത്ത് എപ്പിസോഡാണ്. 1, 2, 3 ഒക്കെ ഓൾറെഡി നമ്മുടെ ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും മുകളിൽ ഐ ബട്ടണിലും കൊടുക്കാം. അപ്പോൾ എന്തായാലും സമയം കളയാതെ നേരെ മൂവിലോട്ട് പോകാതിരുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ഒരു സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്തു. അപ്പോൾ എന്തായാലും നമുക്ക് സമയം കളയാതെ നേരെ മൂവിയിലോട്ട് പോകാം. മൂവിയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് കഴിഞ്ഞ എപ്പിസോഡിൽ പ്രതിമയായിട്ട് മാറിയ നമ്മുടെ കോൺഷുവിനെ ഒരു പ്രത്യേക സ്ഥലത്ത് പോയി കൊണ്ടുവെക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇതേ സമയം തന്നെ അവിടെ ഒരുപാട് പ്രതിമകൾ ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബോധം കെട്ട് കിടക്കുന്ന സ്റ്റീഫനെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ലൈലയാണ്. ഇതേ സമയം തന്നെ അങ്ങോട്ടൊരു വണ്ടി വരുന്നു. ആ വണ്ടിയിൽ നിന്ന് തുരുതുരാ വടി വെച്ചുകൊണ്ടേ ഇരിക്കുവാണ് നമ്മുടെ ലൈലയും സ്റ്റീഫനെയും. ഇതേ സമയം ലൈല വന്നിരുന്ന വണ്ടിയുടെ അകത്തോട്ട് പോയിട്ട് അതിൽ നിന്നൊരു തീ എടുത്ത് അവരെ ആക്രമിക്കാൻ വരുന്ന വണ്ടിയിലോട്ട് ഇട്ട് കൊടുക്കുവാണ്. അതിലുണ്ടായിരുന്ന എല്ലാ ബോംബും എല്ലാ ബുള്ളറ്റ്സും ഒക്കെ പൊട്ടിത്തെറിച്ച് അതിലുണ്ടായിരുന്ന എല്ലാവരും മരിച്ചു പോകുന്നുണ്ട്. അങ്ങനെ അവരെ തടഞ്ഞു നിർത്തുവാണ് നമ്മുടെ ലൈല. അങ്ങനെ ഇതേ സമയം തന്നെ നമ്മുടെ സ്റ്റീഫനാണെന്നുണ്ടെങ്കിൽ ഭൂതത്തെ പോലെ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. ആദ്യം നമ്മുടെ ലൈല പേടിക്കുന്നുണ്ടെങ്കിൽ പോലും പിന്നെ എല്ലാം ശരിയാവുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും നമ്മുടെ അമിതിന്റെ കല്ലറ അന്വേഷിച്ച് പോയിക്കൊണ്ടിരിക്കുന്നു. പോകുന്ന സമയത്ത് ലൈലയും സ്റ്റീഫനും സംസാരിക്കുന്നുണ്ട്. ഈ സമയം തന്നെ അങ്ങോട്ട് നമ്മുടെ മാർക്ക് വരുന്നുണ്ട്. മാർക്കാണെന്നുണ്ടെങ്കിൽ സ്റ്റീഫനോട് അവന്റെ ശരീരം ആവശ്യപ്പെടുന്നുണ്ട്. സ്റ്റീഫനാണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാൻ തയ്യാറാവുന്നില്ല. നമ്മുടെ ലൈലയും പറയുന്നുണ്ട് സ്റ്റീഫൻ അത് കൊടുക്കുക എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ സ്റ്റീഫനും കൊടുക്കാൻ തയ്യാറാവുന്നേ ഇല്ല. സ്റ്റീഫൻ പറയുന്നുണ്ട് ഞാനും മാർക്കും തമ്മിൽ ഒരു കരാറുണ്ട്. എപ്പോ കോൺഷ് മാർക്കിനെ വിട്ടു പോകുന്നു അന്ന് മുതൽ ഈ ശരീരം എനിക്കുള്ളതാണ് നമ്മുടെ സ്റ്റീഫൻ ലൈലയോട് പറയുന്നു. ഇതേ സമയം തന്നെ മാർക്ക് പറയുന്നുണ്ട് കോൺഷു പോയി എന്ന് ആര് പറഞ്ഞു, കോൺഷു എന്തായാലും തിരിച്ചു വരും എന്ന് നമ്മുടെ മാർക്ക് പറയുന്നുണ്ട്. അങ്ങനെ അവരാണെന്നുണ്ടെങ്കിൽ ഒരു സ്ഥലത്ത് എത്തുന്നു. അവിടെ വണ്ടി നിർത്തി അവർ നടന്നു പോവുകയാണ്. അങ്ങനെ നടന്ന് അവർ ആർത്തർ ഏറെയുടെ ആളുകൾ ടെന്റ് അടിച്ചിരുന്ന സ്ഥലത്ത് എത്തുന്നുണ്ട്. അങ്ങനെ അവർ ആ ടെന്റിനകത്തോട്ട് നടന്നു പോകുന്ന സമയത്ത് അവിടെ ആരും തന്നെ കാണാനില്ല. അവരെല്ലാവരും നമ്മുടെ അമിതിനെ കണ്ടുപിടിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന എല്ലാ സാധനങ്ങളിൽ നിന്നും അവർക്ക് വേണ്ട സാധനങ്ങളെല്ലാം നമ്മുടെ സ്റ്റീഫനും ലൈലയും എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ മാർക്ക് അങ്ങോട്ട് വരുന്നുണ്ട്. സ്റ്റീഫനോട് പറയുന്നുണ്ട് നീ കുറച്ചുകൂടി സ്ട്രോങ് ആണോ, എന്നാൽ മാത്രം ലൈലയെ നിനക്ക് രക്ഷിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ സ്റ്റീഫൻ പറയുന്നുണ്ട് ഞാൻ എല്ലെങ്കിലും സ്ട്രോങ് അല്ലേ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ സ്റ്റീഫനോട് മാർക്ക് ചോദിക്കുന്നുണ്ട് നിങ്ങൾ രണ്ടുപേരും എന്താ പ്രണയത്തിലാണോ എന്ന് ചോദിക്കുന്ന സമയത്ത് ആണെങ്കിൽ തന്നെ നിനക്ക് എന്താ എന്ന് നമ്മുടെ സ്റ്റീഫൻ ചോദിക്കുന്നു. ഇതേ സമയം തന്നെ മാർക്ക് പറയുന്നുണ്ട് എന്റെ പൊന്നുമോനെ നീ അവളെ എന്തെങ്കിലും ചെയ്ത് നിന്നെ തീർച്ചയായിട്ടും ഞാൻ ആ മലയുടെ മണ്ടയിൽ നിന്ന് താഴെ എടുത്തിടും എന്ന് പറയുന്നു. അങ്ങനെ അവർ രണ്ടുപേരും പോകാൻ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ലൈലയ്ക്ക് സ്റ്റീഫനോട് എന്തൊക്കെയോ ചെറിയൊരു ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട്. നമ്മുടെ സ്റ്റീഫനും തിരിച്ച് തോന്നുന്നുണ്ട്. അങ്ങനെ ലൈലയാണെന്നുണ്ടെങ്കിൽ സ്റ്റീഫനെ കിസ് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് നമ്മുടെ സ്റ്റീഫൻ പറയുന്നുണ്ട് മാർക്ക് ഒരു നല്ലവനാണ്, അവൻ നിന്നെ കോൺഷുവിൽ നിന്ന് രക്ഷിക്കുവാണ്. കോൺഷു കോൺഷുവിന്റെ അടുത്ത അവതാരം നിന്നെ ആക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. മാർക്ക് തടഞ്ഞു നിർത്തുവാണ് എന്ന് നമ്മുടെ സ്റ്റീഫൻ പറയുന്നു. ഇതേ സമയം തന്നെ ലൈല അങ്ങ് നിൽക്കുന്ന സമയത്ത് നമ്മുടെ സ്റ്റീഫൻ ആണെന്നുണ്ടെങ്കിൽ ലൈലയെ നൈസായിട്ട് അങ്ങ് കിസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും ആ ഗുഹയുടെ അകത്തോട്ട് നടന്നു പോകുന്ന സമയത്ത് ലൈല ആദ്യം തന്നെ ചാടിക്കയറി പോവാണ്. ഇതേ സമയം തന്നെ സ്റ്റീഫൻ പുറകിൽ വരുന്ന സമയത്ത് തന്നെ നമ്മുടെ സ്റ്റീഫന്റെ ശരീരം മാർക്ക് എടുത്ത് സ്റ്റീഫന്റെ മോന്തൊക്കെ ഇട്ടെന്ന് അങ്ങ് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല ആ ഗുഹയ്ക്ക് അകത്തോട്ട് നമ്മുടെ സ്റ്റീഫനെ എടുത്തിടുകയും ചെയ്യുന്നുണ്ട്. വീണ്ടും നമ്മുടെ സ്റ്റീഫൻ വരുന്നു. അങ്ങനെ അതിൻ്റെ അകത്ത് വന്ന് സ്റ്റീഫൻ കാണുന്നത് കണ്ടയുടെ ദൈവമായിട്ടുള്ള ബാസ്റ്റിന്റെ പ്രതിമയാണ്. അങ്ങനെ അവർ മുന്നോട്ട് തന്നെ പോകുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ ലൈല പറയുന്നുണ്ട് എന്റെ അച്ഛൻ വലിയൊരു പുരാവസ്തു ഗവേഷകനായിരുന്നു, എന്റെ അച്ഛൻ ഒരുപാട് കൊതിച്ചിരുന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്, എന്തായാലും എന്റെ അച്ഛൻ ഇപ്പം ഈ ലോകത്തില്ല എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ സ്റ്റീഫൻ ലൈലയെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഇതേ സമയം അവർ ഒരുപാട് വഴികളുള്ള ഒരു സ്ഥലത്ത് എത്തുന്നു. ആ വഴികളെല്ലാം നോക്കി നമ്മുടെ സ്റ്റീഫന് മനസ്സിലാവുന്നു ഇത് ഹോറസിന്റെ കണ്ണാണെന്നുള്ള കാര്യം സ്റ്റീഫൻ ലൈലയ്ക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവസാനം അവർക്ക് മനസ്സിലാവുകയാണ് അവർക്ക് പോകേണ്ട വഴി ഹോറസിന്റെ നാവിലൂടെയാണെന്ന് മനസ്സിലാവുന്നു. ഇതേ സമയം സ്റ്റീഫൻ വരച്ചു വെച്ചിരിക്കുന്ന ആ ചിത്രം നോക്കി ലൈലയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഇത് ഓരോന്നും ഓരോ സെൻസസ് രചിപ്പിക്കുന്നു എന്ന് പറയുന്നു. നമ്മുടെ സ്റ്റീഫ് പറയുന്നുണ്ട് ഇത് മരണാനന്തര ജീവിതത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഉണ്ടാക്കിയതാണെന്ന് പറയുന്നു. ഇതേ സമയം തന്നെ നമ്മുടെ ലൈല പറയുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ അമിതിന്റെ അവസാനത്തെ അവതാരം ഒരു ഫെറോ ആയിരുന്നു എന്ന് പറയുന്നു. അത് കണ്ട് സ്റ്റീഫനും അത്ഭുതം വരുവാണ് ഫെറോ ആണെന്ന് നമ്മൾ സ്റ്റീഫനും ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവർ കണ്ടുപിടിച്ച വഴിയിലൂടെ അവർ പോവുകയാണ്. അവരാണെന്നുണ്ടെങ്കിൽ ഒരു സ്ഥലത്ത് എത്തുന്നുണ്ട്. അവിടെയാണെന്നുണ്ടെങ്കിൽ എക്ക പ്രിസ്റ്റുകളുടെ ഫോട്ടോ കാണുന്നുണ്ട്. നമ്മുടെ ലൈലയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റീഫൻ അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എക്ക പ്രിസ്റ്റുകൾ ഇവിടെയുള്ള ഫെറോകളുടെ സംരക്ഷണത്തിന് വേണ്ടി ഉണ്ടാക്കിയതാണെന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ ലൈല. എന്നിട്ട് നൂറ്റാണ്ടുകളായിട്ട് ഇവിടെ ജീവിക്കുന്നുണ്ട് എന്നും പറയുന്നു. ഇതേ സമയം തന്നെ അവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റീഫൻ നല്ല ഫ്രഷ് ബ്ലഡൊക്കെ കാണുന്നുണ്ട്. നമ്മുടെ സ്റ്റീഫൻ എന്തോ പോലെ തോന്നുന്നുണ്ട്. അങ്ങനെ സ്റ്റീഫനും ലൈലയും പെട്ടെന്ന് തന്നെ അവിടുന്ന് പോകാൻ നിൽക്കുന്ന സമയത്ത് അവിടെ ഒരു വഴി കാണുന്നുണ്ട്. അങ്ങനെ ആ വഴിയിലൂടെ നമ്മൾ സ്റ്റീഫൻ കയറി നോക്കുന്ന സമയത്ത് അവിടെ നല്ലൊരു വഴിയും അതുപോലെ തന്നെ ഒരുപാട് ആളുകളുടെ അവശിഷ്ടങ്ങളും അതുപോലെ എന്തൊക്കെയോ പാമ്പിൻ്റെ തൊലിയൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ കണ്ട് നമ്മുടെ ലൈലയും സ്റ്റീഫനും അങ്ങനെ നിൽക്കുന്ന സമയത്ത് അങ്ങോട്ട് നമ്മുടെ ആർത്തർ ഏറെയോട് ആളുകൾ വെടിവെക്കുന്നുണ്ട്. അതായത് വെടിവെക്കുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. ആ ശബ്ദം കേൾക്കുന്ന പറഞ്ഞാൽ തന്നെ അവരെന്തിനെയാണ് ഈ വെടിവെക്കുന്നത് എന്ന് നമ്മൾ സ്റ്റീഫൻ ചോദിക്കുന്നു. ഇതേ സമയം തന്നെ നമ്മുടെ ലൈലയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പോകണം എന്ന് പറയുന്ന സമയത്ത് അങ്ങോട്ട് എന്തോ സാധനം വരുന്നുണ്ട്. അതാണ് നമ്മുടെ എക്കാ പ്രീസ്റ്റ്.
ആണെന്നുണ്ടെങ്കിൽ ഇതേ സമയം നമ്മുടെ ആർത്തരയരോട് ഒരാളെ പിടിച്ചോണ്ടാണ് വരുന്നത്. അയാളെ പിടിച്ചോണ്ട് വന്ന് അയാളുടെ ഓർഗൻസ് ഒക്കെ പുറത്തെടുത്ത് ഒരു കുപ്പിയിൽ ഇട്ട് വെക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ നമ്മുടെ ലൈലയാണെന്നുണ്ടെങ്കിൽ പേടിച്ച് വരച്ച് അവിടെ എടുത്തിരിക്കുന്നുണ്ട്. ഹെക്ക പ്രിസ്റ്റ് നമ്മുടെ ലൈലയെ കാണുന്നില്ല, പക്ഷെ നമ്മുടെ ലൈലയുടെ കൈ തട്ടി അവിടെ ഉണ്ടായിരുന്ന ഒരു കുപ്പി അങ്ങ് മറിയുവാണ്. ആ ശബ്ദം കേട്ട് ഹെക്ക പ്രിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ലൈലയുടെ അടുത്തോട്ട് വരുന്നു. ഇതേ സമയം തന്നെ പേടിച്ച് നിലവിളിക്കുവാണ് നമ്മുടെ സ്റ്റീഫൻ. അങ്ങനെ സ്റ്റീഫന്റെ ശബ്ദം കേട്ട് നമ്മുടെ ഹെക്ക പ്രിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റീഫനെ പിടിക്കാൻ വേണ്ടി വരുന്നു. ഇതേ സമയം തന്നെ നമ്മുടെ ലൈലയാണെന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു കുപ്പി എടുത്ത് അങ്ങോട്ട് എറിയുവാണ്. ആ ശബ്ദം കേട്ട് ഹെക്ക പ്രിസ്റ്റ് അങ്ങോട്ട് പോകുന്നു. ഇവർ രണ്ടുപേര് കണ്ടം വഴി ഓടുവാണ്. നമ്മുടെ സ്റ്റീഫനും ലൈലയും രണ്ട് വഴിക്കാണ് ഓടുന്നത്. ലൈല ഓടി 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 വലിയൊരു കുഴിയുള്ള ഒരു സ്ഥലത്ത് എത്തുന്നു. ആ കുഴിയാണെന്നുണ്ടെങ്കിൽ എത്ര ആഴമുണ്ടെന്ന് നമ്മുടെ ലൈല നോക്കുന്നുണ്ട്. ഒരുപാട് വലിയൊരു ആഴമുള്ള ഒരു വലിയ കുഴിയാണ്. പക്ഷേ അതിൻ്റെ സൈഡിലൂടെ ഒരാൾക്ക് കഷ്ടിച്ച് നടന്നു പോകാനുള്ള ഒരു സ്ഥലം മാത്രം കാണുന്നുണ്ട്. നമ്മുടെ ലൈലയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയൊക്കെ അതിൻ്റെ ഇടയിലൂടെ കിടന്നങ്ങ് പോവാണ്. പക്ഷേ ഇത് സമയം തന്നെ അപ്പുറത്തെത്തിയ നമ്മുടെ ലൈലയുടെ അടുത്തോട്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ ഹെക്ക പ്രിസ്റ്റ് വന്ന് നമ്മുടെ ലൈലയെ അങ്ങ് പിടിക്കുന്നുണ്ട്. ലൈല പേടിച്ച് വിറക്കുന്നുണ്ട്, നമ്മളും പേടിക്കും നന്നായിട്ട് തന്നെ. ആ ലൈലയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയൊക്കെ ആ ഹെക്ക പ്രിസ്റ്റിൻ്റെ കൈ അങ്ങ് ഊരിയെടുക്കുവാണ്. കൈ ഊരിയെടുത്ത് നമ്മുടെ ഹെക്ക പ്രിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ആ എല്ല് വെച്ച് ലൈലയെ തന്നെ ആക്രമിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ ലൈലയുടെ കയ്യിൽ ഉണ്ടായിരുന്ന ഒരു ഒരു തീ കത്തുന്ന സാധനമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈലയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കണ്ണിലിട്ട് അങ്ങ് കുത്തുവാണ്. അത് കത്തുന്നുണ്ട്. നമ്മുടെ മാത്രമല്ല നമ്മുടെ ലൈലയാണെന്നുണ്ടെങ്കിൽ അതിനടുത്ത് ആ കുഴിയിലോട്ട് ഇടുന്നുണ്ട്. കൂടെ തന്നെ നമ്മുടെ ലൈലയും അങ്ങ് വീഴുന്നുണ്ട്. നമ്മളെല്ലാവരും പേടിക്കും. ലൈലയാണെന്നുണ്ടെങ്കിൽ ഇതേ സമയം അവിടെ ഉണ്ടായിരുന്ന അതിൽ തൂങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. ഒരു കല്ലിൽ പിടിച്ച് തൂങ്ങിക്കിടക്കുവാണ്. നമ്മുടെ ലൈല എങ്ങനെയൊക്കെ രക്ഷപ്പെടുന്നുണ്ട്. അങ്ങനെ ലൈലയാണെന്നുണ്ടെങ്കിൽ അവിടെ കിടന്ന് ശബ്ദം വെക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ അങ്ങോട്ട് നമ്മുടെ ആർത്തരയര വരുന്നുണ്ട്. പക്ഷേ ആർത്തരയര അപ്പുറത്താണ് നിൽക്കുന്നത്. അത് നമ്മുടെ ലൈല കാണുകയും ചെയ്യുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ സ്റ്റീഫനെ കാണിക്കുവാണ്. സ്റ്റീഫൻ ഇതേ സമയമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫെയറോട് അടുത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങോട്ട് നമ്മുടെ മാർക്ക് വരുവാണ്. മാർക്ക് വന്നിട്ട് നമ്മുടെ സ്റ്റീഫനോട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ നീ അവളെ കിസ് ചെയ്തു അല്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത്, അതെ, അതിനിപ്പോൾ നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങളിവിടെ മുക്കി കൊല്ലാൻ പറ്റുമോ എന്ന് നമ്മുടെ സ്റ്റീഫൻ ചോദിക്കുന്നു. അപ്പോൾ നമ്മുടെ മാർക്ക് പറയുകയാണ്, പക്ഷേ നീ അവളോട് സത്യം പറഞ്ഞു, ഞാൻ കോൺഷ്യൂവിൽ നിന്ന് അവളെ സംരക്ഷിക്കുവാണെന്ന് നീ അവളോട് സത്യം പറഞ്ഞു എന്ന് പറയുവാണ് നമ്മുടെ മാർക്ക്. അങ്ങനെ നമ്മുടെ സ്റ്റീഫനാണെന്നുണ്ടെങ്കിൽ ആ ഫെയറോട് എടുത്തോട്ട് പോകുന്നു. അവിടെ എന്തൊക്കെ ഭാഷയിൽ, മാസിഡോണിയൻ ഭാഷയിൽ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് നമ്മുടെ സ്റ്റീഫന് മനസ്സിലാവുകയാണ്. ഈ കല്ലറ വളരെ വർഷങ്ങൾക്ക് മുൻപ് കാണാതായ അലക്സാണ്ടർ ദ ഗ്രേറ്റിന്റെ കല്ലറയാണെന്ന്. ഇതേ സമയം നമ്മുടെ ആർത്തർ ഏരോയെ കാണിക്കുവാണ്. ആർത്തർ ഏരയാണെന്നുണ്ടെങ്കിൽ ലൈലയോട് പറയുന്നു, എന്റെ കുട്ടി സ്കാരബ് എന്നല്ലേ നിന്റെ അച്ഛൻ നിന്നെ വിളിച്ചിരുന്നത്? അബ്ദുല്ല എൽഫോളെ, ഈജിപ്തിലെ തന്നെ പുരാവസ്തു ഗവേഷകനിൽ നമ്പർ 1 നൽകുന്ന നിന്റെ അച്ഛൻ. നിന്റെ അച്ഛന്റെ മരണത്തെ പറ്റി നിന്റെ ഭർത്താവ് നിന്നോട് ഒന്നും പറഞ്ഞിട്ടില്ല? അവൻ എന്തൊക്കെ ഇതിനെ പറ്റി അറിയാമെന്ന് തോന്നുന്നു? നിന്നോട് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിക്കുന്നു. നമ്മുടെ ലൈല പറയുന്നു, അത് പറയാനല്ലേ നിങ്ങൾ ശ്രമിക്കുന്നത്, നിങ്ങൾ പറഞ്ഞോളൂ, ഇത് നിങ്ങളുടെ അവസരമാണെന്ന് പറയുന്നു. ഇതേ സമയം തന്നെ നമ്മുടെ സ്റ്റീഫനെ കാണിക്കുന്നു. സ്റ്റീഫനാണെന്നുണ്ടെങ്കിൽ ഇതേ സമയം ആ കല്ലറ തുറക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കല്ലറ തുറക്കുക തന്നെ ചെയ്യുന്നുണ്ട് നമ്മുടെ സ്റ്റീഫൻ. അത് തുറന്ന് നമ്മുടെ സ്റ്റീഫനാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ആ ഉഷാപ്തി ഒന്നും കാണുന്നില്ല. അതായത് നമ്മുടെ ഓൺഷുവിനെ ഒരു കല്ലാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ അമിത്തിനെയും ഒരു കല്ലാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. ആ കല്ലാണ് ഇവർ ഇതുവരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ അവർ അത് അന്വേഷിച്ചാണ് ഇങ്ങോട്ട് വന്നതും. അതാണെന്നുണ്ടെങ്കിൽ അവർക്ക് കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെ നമ്മുടെ സ്റ്റീഫന് മനസ്സിലാവുന്നു, അലക്സാണ്ടർ ദ ഗ്രേറ്റ് നമ്മുടെ അമിത്തിൻ്റെ ശബ്ദമായിരുന്നു എന്ന്. അങ്ങനെ നമ്മുടെ അലക്സാണ്ടർ ദ ഗ്രേറ്റിൻ്റെ ആ മുഖംമൂടിയൊക്കെ ഊരിയിട്ട് പുള്ളിക്കാരൻ്റെ തൊണ്ടയിൽ കൈയിടുവാണ്. അങ്ങനെ കൈയിട്ട് നോക്കുന്നത് നമ്മുടെ സ്റ്റീഫന് അതിനകത്തുണ്ടാവും എന്ന് വിചാരിച്ചാണ് കൈയിട്ട് നോക്കുന്നത്. ഇതേ സമയം തന്നെ ആർത്തർ ഏരോയെ കാണിക്കുവാണ്. ആർത്തർ ഏരോ പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവ് ഒരു കൂലിപ്പലയാടി ആയിരുന്നില്ലേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ തന്നെ നമ്മുടെ ലൈല പറയുന്നുണ്ട്, എൻ്റെ അച്ഛനെ കൊന്നവരുടെ കൂട്ടത്തിൽ എൻ്റെ ഭർത്താവും ഉണ്ടായിരുന്നു എന്നാണോ പറഞ്ഞു വരുന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത്, അത് നീ തന്നെ പറഞ്ഞല്ലോ എന്ന് നമ്മുടെ ലൈലയോട് ചോദിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ലൈലയുടെ അച്ഛനെ കൊന്നത് നമ്മുടെ മാർക്കാണെന്നാണ് ആ ആർത്തർ ഏരോ പറയുന്നത്. ഇത് കേട്ട് നമ്മുടെ ലൈലയ്ക്ക് നന്നായിട്ട് തന്നെ വിഷമം വരുന്നുണ്ട്. നമ്മുടെ ലൈലയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് പോവുകയും ചെയ്യുന്നുണ്ട്. അല്ല, അവർ അങ്ങോട്ട് നമ്മുടെ ആർത്തർ ഏരോയുടെ ആളുകൾ വന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ പുതിയൊരു വഴി കണ്ടുപിടിച്ചെന്നും. ഇതേ സമയം തന്നെ സ്റ്റീഫനാണെന്നുണ്ടെങ്കിൽ ആ തൊണ്ടയിൽ കൈയിട്ടിട്ട് നേരെ നമ്മുടെ അമിത്തിൻ്റെ ആ കല്ലെടുക്കുവാണ്. അതായത് അമിത്തിൻ്റെ ആ പ്രതിമ എടുക്കുന്നുണ്ട്. അത് കിട്ടി നമ്മുടെ സ്റ്റീഫനാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ സന്തോഷം വരുന്നുണ്ട്. ഇതേ സമയമാണ് അങ്ങോട്ട് നമ്മുടെ ലൈല വരുന്നത്. ലൈലയെ കാണാൻ ഇതേ സമയം തന്നെ നമ്മുടെ മണിച്ചിത്ര താഴിലെ നാഗവല്ലിയെ പോലെയുണ്ട്. സംശയം ഉണ്ടെങ്കിൽ ഒന്ന് നോക്കി നോക്ക്. ഇതേ സമയം നമ്മുടെ ലൈലയാണെന്നുണ്ടെങ്കിൽ സ്റ്റീഫനോട് ചോദിക്കുവാണ്. ഞാൻ പറയുന്നത് അവനക്ക് കേൾക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. സ്റ്റീഫനൊന്നും മനസ്സിലാവുന്നില്ല ആർക്കെന്നൊക്കെയാണ് നമ്മുടെ സ്റ്റീഫൻ ചോദിക്കുന്നത്. ഇതേ സമയം തന്നെ ലൈല സ്റ്റീഫൻ്റെ മുമ്പിൽ വന്നിട്ട് ചോദിക്കുവാണ്, എൻ്റെ അച്ഛനെ കൊന്നത് നീയാണോ? എൻ്റെ അച്ഛനെ കൊന്നത് നീയാണ്, ഞാൻ ചോദിക്കുന്നത് മാർക്ക് നിന്നോടാണ്, നിൻ്റെ അച്ഛനെ കൊന്നത് നീയാണോ എന്ന് നമ്മുടെ ലൈല ചോദിക്കുന്നു. ഇതേ സമയം തന്നെ നമ്മുടെ സ്റ്റീഫൻ്റെ ശരീരത്തിൽ മാർക്ക് വരുവാണ്. മാർക്ക് വന്നിട്ട് പറയുകയാണ്, നമുക്ക് പോവാം, നമുക്ക് പിന്നെ സംസാരിക്കാം, ഇപ്പോൾ നമുക്ക് പോവാം എന്ന് പറയുന്നു. അങ്ങനെ നമ്മുടെ ലൈലയാണെന്നുണ്ടെങ്കിൽ വിടുന്നില്ല, എൻ്റെ അച്ഛനെ കൊന്നത് നീയാണോ എന്ന് നമ്മുടെ മാർക്കിനോട് ലൈല ചോദിക്കുക തന്നെ
ചെയ്യുന്നുണ്ട്. ഇതേസമയം മാർക്ക് പറയുന്നുണ്ട്, അല്ല ഞാനല്ല നിന്റെ അച്ഛനെ കൊന്നത്, എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല, ഞാനല്ല, ഒട്ടും ഞാനല്ല എന്ന് പറയാണ്. ഇത് ചോദിക്കുകയാണ് പിന്നെ ആരാ എന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മൾ മാർക്ക് പറയുകയാണ് എൻ്റെ കൂടെ വന്ന എൻ്റെ പാർട്ണറാണ് അവരെ കൊന്നത്, അവൻ്റെ അത്യാഗ്രഹം കാരണം അവൻ ആ സ്റ്റൈറ്റിൽ ഉണ്ടായിരുന്ന എല്ലാവരെയും കൊന്നു, അതിൽ നിന്റെ അച്ഛനും ഉണ്ടായിരുന്നു, അവൻ എന്നെയും കൊല്ലാൻ നോക്കി പക്ഷേ ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് നമ്മുടെ മാർക്ക് പറയുകയാണ്. നീ എൻ്റെ അച്ഛൻ്റെ അടുത്തോട്ട് അങ്ങനെ കൊണ്ടുപോയിട്ടല്ല അങ്ങേരെ എൻ്റെ അച്ഛനെ കൊന്നതെന്ന് നമ്മുടെ ലെയ്ല പറയുന്നു. അതേ സമയമാണ് അങ്ങോട്ട് നമ്മുടെ ആർത്തർ ഏറെ വരുന്ന ശബ്ദം കേൾക്കുന്നത്. ലെയ്ലയും മാർക്കും അവിടുന്ന് രക്ഷപ്പെടാൻ നോക്കുന്നുണ്ട്. അപ്പോൾ മാർക്കാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട് നീ എങ്ങനെയും വഴിയുണ്ടോ എന്ന് നോക്ക്, എന്നാലും അവർ തറഞ്ഞു നിർത്താം എന്ന് പറയുന്നു. ഇനിയാണെന്നുണ്ടെങ്കിൽ വഴിയുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി പോകുന്നു. ഇതേ സമയം തന്നെ ആർത്തേരെ ഏരോയും ആർത്തേ ഏരോട് ആളുകളൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. ആർത്തേരോ വന്നിടത്ത് ചോദിക്കുന്നുണ്ട് നീ ഒറ്റയ്ക്കാണോ ഇവിടെ എന്ന് ചോദിക്കുന്ന സമയത്ത് മാർക്കാണെന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു ചുറ്റിക പോലത്തെ എന്തോ സാധനം എടുത്തുകൊണ്ട് നമ്മുടെ ഏരോടെ ആളുകളെ കൊല്ലാൻ വേണ്ടി നിൽക്കുവാണ്. സമയം തന്നെ നമ്മുടെ ആർത്തേരെ ഏറെ പറയുന്നുണ്ട് ഇപ്പോഴും ഓർമ്മയുണ്ട് ഷു എന്നെ വിട്ടുപോയ എൻ്റെ ആദ്യത്തെ ദിവസം, ഞാൻ ഉണർന്ന ആദ്യത്തെ ദിവസം, സമാധാനത്തിൽ ആദ്യത്തെ ദിവസം, എനിക്കിപ്പോഴും ഓർമ്മയുണ്ടെന്ന് നമ്മുടെ ആർത്തേരെ ഏറെ പറയുന്നു നമ്മുടെ മാർക്കിനോട്. അങ്ങനെ മാർക്കിനോട് പറയുന്നുണ്ട് നീയും അതുപോലെ തന്നെയാണെന്ന് എനിക്കറിയാം, ഇപ്പോൾ കോൺഷ്യൂ ഇല്ല, നിനക്ക് സുഖമായിട്ട് ജീവിക്കാം, നീ ജീവിച്ചോ, പക്ഷേ എനിക്ക് അത് തന്നിട്ടും നീ ജീവിച്ചോ എന്ന് പറയുന്നു. അങ്ങനെ നമ്മുടെ ആർത്തേരെ ഏറെ ആളുകളെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മാർക്ക് അടിക്കുവാണ്. മാർക്ക് അടിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആർത്തേരെ ഏറെ ആണെന്നുണ്ടെങ്കിൽ മാർക്കിനെ വെടിവെക്കുന്നുണ്ട്. മാർക്കാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് ബാക്കിലോട്ട് തെറിച്ച് പോകുന്നുണ്ട്. വീണ്ടും നമ്മുടെ ആർത്തേരെ ഏറെ ആണെന്നുണ്ടെങ്കിൽ മാർക്കിനെ വെടിവെക്കുവാണ്. ഇത് കണ്ട് ലീലയാണെന്നുണ്ടെങ്കിൽ പേടിച്ച് വരച്ചിരിക്കുവാണ്. നമ്മുടെ മാർക്കാണെന്നുണ്ടെങ്കിൽ നേരെ അവിടെ ഉണ്ടായിരുന്ന ഒരു വെള്ളത്തിലോട്ട് പോയി വീഴുന്നു. അങ്ങനെ കുറേ നേരം വെള്ളത്തിൽ കടക്കുന്നുണ്ട്. പിന്നെ ആ വെള്ളത്തിലോട്ട് അങ്ങ് മുങ്ങി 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 അങ്ങ് പോവാണ് നമ്മുടെ മാർക്ക്. പിന്നെ കാണിക്കുന്നത് കാട്ടിലൂടെ സഞ്ചരിക്കുന്ന രണ്ട് ഒരു കുട്ടിയെയും പിന്നെ ഒരു വലിയ ആളെയാണ്. അവരെന്തോ നിധി തേടി വന്നതാണ്. ആ നിധി തേടി വന്ന ആളാണെന്നുണ്ടെങ്കിൽ അവിടെ എന്തൊക്കെയോ സാധനങ്ങൾ കാണുന്നുണ്ട്. ഇതേസമയം തന്നെ ആ കുട്ടി അവയാളോട് ചോദിക്കുന്നുണ്ട് നിങ്ങളല്ലേ ഡോക്ടർ സ്റ്റീഫൻ ഗ്രാൻഡ് എന്ന് ചോദിക്കുന്ന സമയത്ത് അതെ എന്ന് പറയുന്നു. അങ്ങനെ പിന്നെ കാണിക്കുന്നത് ഫുൾ വെള്ള കളറുള്ള ഒരു സ്ഥലമാണ്. അവിടെ അവർ ടി വി കണ്ടുകൊണ്ടിരിക്കുന്നതായിരുന്നു നമ്മളിപ്പോൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇതേസമയം തന്നെ അവിടെ ഉള്ളത് മൊത്തം വെള്ള കളറാണ്. നമ്മൾ നോക്കുന്ന സമയത്ത് ഒരു സ്വർഗത്തിലേക്ക് എത്തിയ പോലെയുണ്ട്. മാത്രമല്ല നമ്മൾ ഇതുവരെ മൂൺ നൈറ്റിൻ്റെ എല്ലാ എപ്പിസോഡിലും കണ്ട ഒട്ടുമിക്ക എല്ലാ ക്യാരക്ടേഴ്സും അവിടെ ഉണ്ട്. എന്തിനേറെ പറയുന്നു നമ്മുടെ ഡോൺ വരെ അവിടെ ഉണ്ട്. ഇതേ സമയമാണ് നമ്മുടെ മാർക്കും അവിടെ ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണുന്നത്. മാർക്കിനാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും മനസ്സിലാവുന്നില്ല. നമ്മളെ പോലെ തന്നെ മാർക്കാണെന്നുണ്ടെങ്കിൽ കണ്ണാടി നോക്കി കുറെ സ്റ്റീഫനെ വിളിക്കുന്നുണ്ട്. സ്റ്റീഫനെ ഒന്നും അവിടെ കാണാനുമില്ല. സമയമാണ് അങ്ങോട്ട് നമ്മുടെ ലെയ്ല വരുന്നത്. ലെയ്ല വന്നിട്ട് മാർക്കിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു കാർഡ് മേടിച്ചിട്ട് പറയുന്നുണ്ട് ഞങ്ങൾ ജയിച്ചു എന്ന് പറയുന്നു. മാത്രമല്ല ലെയ്ല പറയുന്നുണ്ട് ഇപ്രാവശ്യം എന്തായാലും നിന്റെ ഷെയർ ഞാൻ നിനക്ക് എന്നെ തരും എന്ന് പറയുകയാണ്. അങ്ങനെ മാർക്കാണെന്നുണ്ടെങ്കിൽ ഒന്നും മനസ്സിലാവാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അവനാണെന്നുണ്ടെങ്കിൽ എഴുന്നേൽക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് താഴെ വീഴുവാണ്. അവൻ്റെ കയ്യിലാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ മൂൺ നൈറ്റിൻ്റെ ഒരു ടോയും കൂടിയുണ്ട്. അത് നോക്കി നമ്മുടെ മാർക്കാണെന്നുണ്ടെങ്കിൽ നിൽക്കുവാണ്. പിന്നെ കാണിക്കുന്നത് മാർക്ക് ഒരു ഡോക്ടറുടെ മുമ്പിൽ ഇരിക്കുന്നതാണ്. ഡോക്ടർ വേറെ ആരുമല്ല നമ്മുടെ സാക്ഷാൽ ആർത്തർ ഏരോ ആയിരുന്നു ആ ഡോക്ടർ. അപ്പോൾ നമ്മുടെ മാർക്കാണെന്നുണ്ടെങ്കിൽ മനസ്സിലാവുകയാണ് അത് ആർത്തർ ഏരോ ആണെന്ന് മാർക്കിന് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ആർത്തർ ഏരോ എന്തൊക്കെയോ പറയുന്നുണ്ട് മാർക്ക് നമ്മൾ ജീവിക്കുന്നത് ഒരു മെറ്റീരിയൽ വേൾഡിലല്ല ഒരു സൈക്കിക് വേൾഡിലാണ്. നമുക്ക് യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാൻ കഴിയുന്നത് ആശയങ്ങളിലൂടെയാണ് എന്ന് നമ്മുടെ ആർത്തർ ഏറെ പറയുന്നു. ഇതേ സമയം മാർക്ക് ഇതെല്ലാം എന്നെ ഓർമ്മപ്പെടുത്തുന്നത് എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുന്ന സമയത്ത് നമ്മുടെ ആർത്തർ ഏറെ പറയുന്നുണ്ട് എന്താണ് ഓർമ്മപ്പെടുത്തുന്നത് സ്റ്റീഫനെ പറ്റിയാണോ എന്ന് ചോദിക്കുന്നു. കേട്ട മാർക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റീഫനെ അറിയോ സ്റ്റീഫനെ പറ്റി അറിയോ എന്ന് ചോദിക്കുന്ന സമയത്ത് ആർത്തർ ഏറെ പറയുന്നുണ്ട് അത് എനിക്ക് സ്റ്റീഫനെ അറിയാമെന്നും പറയുന്നു. അങ്ങനെ നമ്മുടെ മാർക്കിന് മനസ്സിലാവുകയാണ് ഇങ്ങനെ തന്നെയാണ് എന്നെ വെടിവെച്ചതെന്ന്. അങ്ങനെ മാർക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വെടിവെച്ചു എന്ന് പറഞ്ഞ് അവിടുന്ന് നീച്ച് ഓടുവാണ്. ഓടുന്ന സമയത്ത് കുറെ വീഴുന്നുണ്ട്. പക്ഷെ അവിടുന്ന് എഴുന്നേറ്റ് ഓടുന്നുണ്ട് നമ്മുടെ മാർക്ക്. അതേസമയം തന്നെ നമ്മുടെ ആർത്തേരെയുടെ ആളുകൾ വന്ന് നമ്മുടെ മാർക്കിനെ പിടിക്കാൻ നിൽക്കുന്ന സമയത്ത് അവരെയൊക്കെ തട്ടിയിട്ട് നമ്മുടെ മാർക്ക് ആണെന്നുണ്ടെങ്കിൽ ഓടിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഓടി ഓടി അവസാനം ഒരു റൂമിനകത്ത് എത്തുവാണ്. റൂമിനകത്ത് വെച്ച് ഡോറൊക്കെ ക്ലോസ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് നമ്മുടെ മാർക്ക് കാണുന്നത് ആ റൂമിനകത്ത് ഒരു പെട്ടിയാണ്. അതായത് നമ്മുടെ ഫെറുകളൊക്കെ ഇട്ട് വെക്കുന്ന പോലത്തെ ഒരു പെട്ടി. ആ പെട്ടിയാണെന്നുണ്ടെങ്കിൽ കടന്ന് അനങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനകത്തു നിന്ന് എന്നെ രക്ഷിക്കണേ എന്നെ രക്ഷപ്പെടുത്തണേ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നതും കേൾക്കാനുണ്ട്. നമ്മുടെ മാർക്കാണെന്നുണ്ടെങ്കിൽ അത് ചെന്ന് തുറന്ന് നോക്കുന്ന സമയത്ത് മാർക്ക് കാണുന്നത് അതിനകത്ത് നമ്മുടെ സ്റ്റീഫൻ ഇരിക്കുന്നതാണ്. അതായത് ഇപ്പം നമ്മുടെ മാർക്കും സ്റ്റീഫനും രണ്ടുപേരായിട്ട് മാറിയേക്കാണ്. നമ്മുടെ മാർക്കും സ്റ്റീഫനും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മാർക്ക് ചോദിക്കുന്നുണ്ട് നിനക്ക് എന്താണ് അവസാനമായിട്ട് ഓർമ്മയുള്ളതെന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മുടെ സ്റ്റീഫൻ പറയുന്നുണ്ട് ആർത്തേരെ നമ്മളെ വെടിവെച്ചു അതല്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് അതെ രണ്ടുപേർക്കും രണ്ട് കാര്യങ്ങളും ഓർമ്മയുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നിൽക്കുവാണ്. ഡോറൊക്കെ തുറന്ന് അവർ വേറൊരു റൂമിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് അവരുടെ തൊട്ടടുത്തുള്ള റൂമിൽ നമ്മുടെ നേരത്തെ കണ്ട പോലെ തന്നെ ഒരു പെട്ടിയിൽ ആരൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നുണ്ട്. അതും കടന്ന് അനങ്ങുന്നുണ്ട് രക്ഷപ്പെടുത്തണേ എന്ന് പറഞ്ഞിട്ട് അതും നിലവിളിക്കുന്നുണ്ട്. പക്ഷെ അത് അവർ രണ്ടുപേരും അത് വലിയ സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. അവരാണെന്നുണ്ടെങ്കിൽ രക്ഷപ്പെടാൻ വേണ്ടി നേരെ ഒരു വലിയൊരു ഡോറിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുവാണ്. ഇതേ സമയം തന്നെ ആ ഡോറ് തുറന്ന് ഒരു വലിയൊരാൾ വരുവാണ്. ആരാണെന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഹിപ്പപ്പൊട്ടാമസ് ആണ്. അതാണെന്നുണ്ടെങ്കിൽ ഇവരോട് ഹായ് ഒക്കെ പറയുന്നുണ്ട്. അതിനെ കണ്ട് ഇവരാണെന്നുണ്ടെങ്കിൽ രണ്ടുപേരും അയ്യം വെച്ചീന്നും പറഞ്ഞ് നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സീൻ കാണിച്ചിട്ടാണ് ഈ മൂവി ഇവിടെ അവസാനിക്കുന്നത്. എന്തായാലും അടിപൊളിയൊരു എപ്പിസോഡായിരുന്നു. എന്തായാലും അടുത്ത എപ്പിസോഡായിട്ട് അടുത്ത ദിവസം വരാം. അതുവരേക്കും ബൈ ബൈ.